അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു ബ്ലാക്ക് ഫോറസ്റ്റ് 2 ടയർ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. 2 കിലോ കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 1/2 കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബാക്കി കൂടി മൈദ ഫില്ല് ചെയ്യാണ്. അങ്ങനെ 1 കപ്പ് ആദ്യം എടുക്കുന്നുണ്ട്. മൊത്തം 2 കപ്പാണ് വേണ്ടത്. അതിൽ 1/2 കപ്പ് മൈദയും 1/2 കപ്പ് കൊക്കോ പൗഡറും ആ ഒരു കണക്കിലാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു 1.25 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഒരു 2-3 വട്ടം അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വലിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാൻ ഇവിടെ 8 മുട്ട എടുത്തിട്ടുണ്ട്. എല്ലാ മുട്ടയും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടത്. പൊടിച്ചതിന് ശേഷമാണ് 2 കപ്പ് വേണ്ടത് കേട്ടോ. നമുക്ക് ആദ്യം ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് പഞ്ചസാര പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാം. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ മൊത്തം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ 2 ടിന്നിലായിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. 8 ഇഞ്ചിൻ്റെ ഒരു ടിന്നും 6 ഇഞ്ചിൻ്റെ ഒരു ടിന്നും. അത് ഞാൻ ഓയിലൊക്കെ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ 2 ടിന്നിലേക്കും ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഓവനിലല്ല, ഇതുപോലുള്ള ഒരു വലിയ പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരെണ്ണം ഞാൻ കുക്കറിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം റെഡിയാക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ കുറച്ച് ഐസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാനുള്ള പാത്രം എല്ലാം ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 കപ്പ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാത്രം നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ബീറ്റ് ചെയ്യാം. ക്രീം പെട്ടെന്ന് മെൽറ്റായി പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിന് അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ക്രീമിനൊരു മധുരമുണ്ട്. ഇപ്പം ഞാൻ ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രം കമഴ്ത്തിയാലും ഇത് താഴെ പോവില്ല. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അതുവരെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇവിടെ കേക്കെല്ലാം 3 പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തൊന്ന് വെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിൽ ഞാനിപ്പം സ്ട്രോബെറിയുടെ സിറപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. ഇതുപോലൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് തേച്ചെടുക്കാൻ പറ്റും.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടുത്ത ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ 3 ലെയർ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം ക്രീം തേച്ച് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പം ഒരു കേക്കിൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി അടുത്ത രണ്ടാമത്തെ കേക്കിനുള്ളത് നമുക്ക് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് കൊണ്ട് നമുക്ക് നനച്ച് കൊടുക്കാം. അതിനുശേഷം ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ചിപ്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ ആ കേക്കിനെ ഫ്രോസ്റ്റിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കേക്കിന് ഞാനൊരു ക്രം കോട്ടേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇതിന് മുകളിൽ ഞാനൊരു ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫ്രോസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ആദ്യം തയ്യാറാക്കിയ കേക്കിൻ്റെ സൈഡിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അത് മുഴുവനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ക്രീമിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് രണ്ടാമത്തെ കേക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ കേക്ക് മുഴുവനായിട്ടിത് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ അത് ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫസ്റ്റ് കേക്കിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ കേക്ക് വെച്ച് കൊടുക്കാം. സൂക്ഷിച്ച് വേണം വെച്ച് കൊടുക്കാൻ. ഇനി നമുക്കതിലേക്ക് ഇതുപോലെ ഒരു സ്ക്വയർ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഇതുപോലെ ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അതിനനുസരിച്ച് മാറ്റാം. കുറച്ച് ക്രീമിലേക്ക് ഗനാഷ് കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ്. ഡെക്കറേഷനൊക്കെ ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല, ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. കൂടെ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻസും വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ 2 kg 2 ടയർ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഞാൻ ആ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് തന്നെയാണ് പേര് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.